നമസ്തേ, സന്നിധാനത്തിലേക്ക് സ്വാഗതം. ശബരിമല തീർത്ഥാടകരെ ഏറെ വിഷമിപ്പിക്കുന്ന നിയന്ത്രണങ്ങളാണ് കോവിഡിൻ്റെ പേരിൽ ഈ മണ്ഡലകാലത്ത് സർക്കാർ ഏർപ്പെടുത്തിയത്. പരമ്പരാഗത കാനനപാത തുറന്നില്ല എന്നതാണതിൽ പ്രധാനം. ഹിന്ദു ഐക്യവേദി ഇതിനെതിരെ സമരവുമായി രംഗത്ത് വന്നിരുന്നു. നീലിമല അപ്പാച്ചിമേട് ശരംകുത്തി വഴിയുള്ള പരമ്പരാഗത പാത ഇന്ന് പുലർച്ചെ മുതൽ തുറന്നു എന്നതാണ് സന്നിധാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാന വാർത്ത. ഈ പാതയിലൂടെയുള്ള യാത്രയും ദർശനവും അയ്യപ്പ ഭക്തർക്ക് ഒഴിച്ചുകൂടാനാവാത്ത ആചാരങ്ങളാണ്. യോഗനിദ്രാഭാവം പൂണ്ടിരിക്കുന്ന അയ്യപ്പ വിഗ്രഹ ദർശനം ജാതി മതഭേദമന്യേ എല്ലാ ഈശ്വര വിശ്വാസികളുടെയും ജീവിതാഭിലാഷമാണ്. ദർശന പുണ്യം കൊണ്ട് ജന്മമുക്തി നേടാനാവും എന്നാണ് ആചാര്യമതം. ആചാര അനുഷ്ഠാന കർമ്മങ്ങളാൽ ബന്ധിതമായ സനാതനധർമ്മ ജീവിതചര്യയിൽ ഒരു പടി കൂടി കടന്ന് ഭക്തൻ ഭഗവാനാകുന്ന അഥവാ നരനിൽ നിന്ന് നാരായണനിലേക്ക് ലയനം പ്രാപിക്കുന്ന ആധ്യാത്മിക യാത്രയാണ് ശബരിമല തീർത്ഥാടനം. വ്രതശുദ്ധിയോടെ ശരീരശുദ്ധിയോടെ മനുഷ്യ സ്വഭാവത്തെ സ്വയം നിയന്ത്രിക്കുന്ന വ്രതാരംഭത്തോടെയാണ് ദർശനത്തിന് ഒരുങ്ങുന്നത്. വൃശ്ചിക പുലരിയിൽ അയ്യപ്പ മുദ്രാലങ്കൃതമായ ചന്ദനമാല കഴുത്തിലണിഞ്ഞ് വ്രതം നോക്കി അയ്യപ്പ കഞ്ഞിയും അയ്യപ്പ പടുക്കയും ഭജനയും കഴിഞ്ഞ് വിഘ്നേശ്വരന് തേങ്ങ ഉടച്ച് അനുഗ്രഹാശിസ്സുകളോടെയും മന്ത്രാരവങ്ങളോടെയും ശബരിമലയിലേക്ക് യാത്ര തിരിക്കുന്നു. യാത്രാമധ്യേ ക്ഷേത്രസന്നിധികളിൽ ഒരുക്കിയിരിക്കുന്ന ഇടത്താവളങ്ങളിൽ വിരിവച്ച് വിശ്രമിച്ച് എരുമേലിയിലെത്തി പേട്ട കെട്ടി കോട്ടപ്പടി കഴിഞ്ഞ് പേരൂർ തോട്ടിൽ കുളിച്ച് വിശ്രമിക്കുന്നു. അവിടെ നിന്ന് കാളകെട്ടി വഴി അഴുതയിൽ മുങ്ങി കല്ലെടുത്ത് അഴുത കയറി കല്ലിട്ട് വലം വച്ച് കല്ലിടാങ്കുന്നു കയറുന്നു. തുടർന്ന് കരിയിലം തോട് വഴി ഇലവും താവളത്തിൽ വിശ്രമിക്കും. പിറ്റേന്ന് രാവിലെ കരിമലയും വലിയാനവട്ടവും ചെറിയാനവട്ടവും കടന്ന് പമ്പയിൽ എത്തിച്ചേരുന്ന ഭക്തർ പമ്പാസദ്യയും ബലികർമാദികളും നടത്തി പമ്പവിളക്കും ദർശിച്ച് പമ്പയിൽ വിരിവയ്ക്കും. പിറ്റേ ദിവസം നീലിമലയും കടന്ന് ശബരിപീഠവും ശരംകുത്തിയും ദർശിച്ച് സന്നിധാനത്തെത്തുന്നു. അവിടെ വിരിവച്ച് പവിത്രമായ ഇരുമുടി ഇറക്കി നെയ്ത്തേങ്ങയും പൂജാസാധനങ്ങളും എടുത്ത് നെയ്ത്തേങ്ങ ഉടച്ച് നെയ്യഭിഷേകം നടത്തി പ്രസാദം വാങ്ങുന്നു. നെയ്യ് സ്വീകരിച്ച് തേങ്ങ അഗ്നികുണ്ഡത്തിൽ ഹോമിക്കുന്നു. അയ്യപ്പമുദ്ര ധരിക്കുന്നത് മുതൽ വീട്ടിൽ ദർശനം കഴിഞ്ഞ് സന്ധ്യാവിളക്ക് വച്ച് ഗൃഹപ്രവേശം നടത്തി മാല ഊരുന്നതുവരെ ഓരോ ചടങ്ങിനും അർത്ഥവത്തായ ദർശനങ്ങളുണ്ട്. എന്തായാലും സംസാരസാഗരത്തിൽപ്പെട്ട് ഉഴലുന്ന ജീവാത്മാവിനെ മാനസിക പരിവർത്തനത്തിലൂടെ പരേതാത്മാവിലേക്ക് ഉയർത്തി തത്വമസി അത് നീ തന്നെയാകുന്നു എന്ന് അറിവും തിരിച്ചറിവും തരുന്ന ജീവിതയാത്രയിലെ ഈ തീർത്ഥയാത്ര ആചാരാനുഷ്ഠാനങ്ങളിൽ അടിയുറച്ചതാണ്. ഈ ആചാരക്രമങ്ങളും വ്രതാനുഷ്ഠാനങ്ങളും തെറ്റിച്ച് ശബരിമല യാത്ര പൂർണ്ണമാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഭക്തലക്ഷങ്ങളോടുള്ള അവഗണനയ്ക്കും തിന്മയ്ക്കുമെതിരെ നമുക്കൊരു മാറ്റം ആവശ്യമാണ്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്. സ്വാമിയേ.